ഹായ് ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം അശ്വിൻ. വെൽക്കം ടു തക്കോസ് ബ്ലോഗ്. ഒരു പുതിയൊരു എപ്പിസോഡ് നോക്കാം നമുക്ക്. ഒന്നുമില്ല, ഇന്ന് ചെയ്യാൻ പോകുന്നത് ചിക്കനെ കൊണ്ടല്ല, എന്തെങ്കിലും കറിയോ എന്തെങ്കിലും ഐറ്റംസ് ആക്കണമെന്ന് എല്ലാവർക്കും ഒരു ആഗ്രഹം. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ കൂടെ നമ്മുടെ ആൻറ്റിയുടെ മകനുണ്ട്, ചോട്ടുവാണ്. ചോട്ടു, ഒരു ഹായ് പറഞ്ഞേ. മാസ്ക് വെച്ചിട്ടാണ് ഉള്ളത്, ഹൈവേലാണ് ഉള്ളത്. അപ്പോൾ മാസ്ക് വെച്ചില്ലെങ്കിൽ അഥവാ പോലീസ് പിടിച്ചാലോ വിചാരിച്ചിട്ടാണ്. ഞങ്ങൾ പോവാണ്, ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു ഷോപ്പിലേക്കാണ് പോകുന്നത്. അതിന് മുന്നേ എനിക്കൊന്ന് ടൗണിൽ പോകാനുണ്ട്. ഓൺലൈനിൽ ഒരു പാൻറ് പർച്ചേസ് ചെയ്തായിരുന്നു, അപ്പോൾ അത് വന്നിട്ടുണ്ടെന്ന് അവർ വിളിച്ചു. അപ്പോൾ അതും കൂടി ഒന്ന് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത് നോക്കാം നമുക്ക്. കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്ന ഒരു ബസ് അജിയോ എന്നുള്ളൊരു അപ്ലിക്കേഷൻ വെച്ചിട്ട്, AJIO, നല്ല ക്വാളിറ്റിയാണ്. ഞാൻ മുന്നേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് തവണ സംഭവം വാങ്ങിച്ചു. അപ്പം നല്ല ക്വാളിറ്റി, നല്ല ബ്രാൻഡഡ് സാധനമാണ്. നെറ്റ് ബ്രാൻഡാണ് വരുന്നത്, ബ്രാൻഡാണ്, മോശമില്ല. നമുക്ക് ഇപ്പോൾ ഡയറക്റ്റ് പോയി പർച്ചേസ് ചെയ്യുവാണെങ്കിൽ നല്ലൊരു റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഓഫേഴ്സും കാര്യങ്ങളും വരുന്നുണ്ട്. ഈവൻ എനിക്ക് ഡെയിലി ഇടയ്ക്ക് പർച്ചേസ് ചെയ്യുന്നുണ്ടായിരിക്കാം. വൈഫിന് വാങ്ങിക്കുന്നുണ്ട്, പിന്നെ മകൾക്ക് വാങ്ങിക്കുന്നുണ്ട്. ഉണ്ട്, നമ്മൾ ഏകദേശം വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ പർച്ചേസ് ചെയ്യുന്നുണ്ട്. പാൻ്റ് ആയിക്കോട്ടെ, ഷർട്ട്, പിന്നെ സിസ്റ്ററിന് വേണ്ടി ടോപ്പ്, വൈഫിന് ടോപ്പ് എടുക്കാറുണ്ട്. നോക്കട്ടെ എന്താണ് എങ്ങനെയാണെന്ന് അറിയില്ല. അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഉച്ചയ്ക്കുള്ളിൽ എത്താൻ പറഞ്ഞു. ഞാനിപ്പോൾ ഓൾറെഡി ലേറ്റായി പോയി. അതിന് മുന്നേ ചെറിയൊരു ഹോസ്പിറ്റലിലെ കേസ് വന്ന്, രാവിലെ മകളെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു. പോയി വന്നിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്ക് ഇനി അവർ ഫീൽഡ് പോകാറില്ല, അവരൊന്ന് പെട്ടെന്ന് വരണം. കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അവിടെ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ എടുക്കുന്ന പ്രൊഡക്റ്റ് അവർ അവിടെ എത്തിയെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ നമുക്കത് എന്തായാലും കവർ പൊട്ടിക്കുന്ന, അതായത് അൺബോക്സ് ചെയ്യുന്നത് ഞാൻ തീർച്ചയായിട്ടും അതിൽ ഉൾപ്പെടുത്തും. നമ്മൾ പ്രൊഡക്റ്റ് ഇവിടെ വന്നിട്ടുള്ള സ്ഥലത്ത് എത്താനായി. ഇപ്പോൾ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഉള്ളത് പയ്യന്നൂർ അനാമയ ഹോസ്പിറ്റലുണ്ട്, നമ്മുടെ ഏരിയയിലെ ഹോസ്പിറ്റലാണ്. വേറെ ഉണ്ട്, സാധാരണ ഹോസ്പിറ്റലൊക്കെ വരുന്നത് അടുത്ത് തന്നെയാണ്. ഇപ്പോൾ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള ഒരു പുതിയ ബിൽഡിങ്ങിലാണ് ഇപ്പോൾ ഇത് നമ്മൾ എത്തിയിട്ടുള്ളത്. വണ്ടി ഒന്ന് സൈഡാക്കട്ടെ. കാണുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ഇപ്പോൾ ഒരു സ്റ്റാർട്ട് ചെയ്തതാണ്. നമ്മുടെ കയ്യില് നമുക്ക് അതൊന്ന് അൺബോക്സ് ചെയ്യണം. അതിന് മുന്നേ കൊറോണ അല്ലേ, തന്നാണ് നമുക്ക് സാനിറ്റൈസ് ചെയ്തതിന് ശേഷം കുറച്ച് സേഫ്. എനിക്കും നല്ലതാണ്, എൻ്റെ കൂടെ ഇരിക്കുന്ന ചോട്ടൂന് അതായിരിക്കും കുറച്ച് നല്ലതെന്ന് തോന്നുന്നു. ജസ്റ്റ് ഒന്ന് സാനിറ്റൈസ് ചെയ്യും, അത്രേ ഉള്ളൂ. വേറെ അങ്ങനെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. ഇതിപ്പോ പൊടിക്കണമെങ്കിൽ പാൻ്റാണ്, വേറൊന്നുമല്ല. നോക്കാം നമുക്ക്. ബ്ലാക്ക് കളറ് പാൻ്റാണ് വാങ്ങിച്ചിരുന്നത്. ഇത് അതിൻ്റെ ബില്ലും കാര്യങ്ങളുമാണ്. ബില്ലിലിപ്പോ 408 രൂപ. ഇതും അതിൻ്റെ ടാക്സ് എല്ലാം കൂടി വരുന്നുണ്ട്, ഷിപ്പിംഗ് ചാർജും വന്നിട്ടുണ്ട്. 500 രൂപയാണ് അങ്ങനെ ടോട്ടൽ ചാർജ് അവർ വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിൻ്റെ ഇപ്പം പുറത്തെ MRP നോക്കുവാണെങ്കിൽ റേറ്റ് നിങ്ങൾക്ക് ഇവിടുന്ന് കാണാം. ഇത് അജിയോയുടെ തന്നെ ബ്രാൻഡാണ്, നെറ്റ്പ്ലേൻ്റെതാണ് ഇവിടെ കാണുന്നത്. ഇതാ കവറിൻ്റെ ഉള്ളിൽ കാണുന്നത് നെറ്റ്പ്ലേൻ്റെ ആണ്. അപ്പോൾ 1300 രൂപയുടെ സാധനമാണ് എനിക്ക് ഏകദേശം 500 രൂപയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. മോശമില്ല കേട്ടോ പാൻ്റ്, മോശമില്ല, സംഭവം മോശമില്ല.
സൈസ് ഞാൻ ബുക്ക് ചെയ്ത സൈസ് തന്നെയാണോ ഇത് നോക്കട്ടെ തന്നെയാണ് തേർട്ടി സിക്സിനെ ബുക്ക് ചെയ്തത് അത് തന്നെ വന്നിട്ടുള്ളത് കേട്ടാ അപ്പോൾ ഇനി നമുക്ക് അടുത്തതെന്ന് വെച്ചാൽ അടുത്ത സാധനം വാങ്ങിക്കാനായിട്ടത്രേ നമുക്ക് ചിക്കൻ്റെ ആണ് ഇന്ന് പറഞ്ഞത് അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ചിക്കൻ വാങ്ങിക്കാൻ പോവാം തിരിച്ച് നമ്മൾ വന്നത് റിട്ടേൺ പോകാനുണ്ട് കുറച്ച് ദൂരം പോകണം തിരിച്ച് നമുക്കിപ്പോൾ ഏകദേശം ഇവിടുത്തേക്ക് ഒരു 10-12 kilometers വന്നു അത് തന്നെ നമുക്ക് തിരിച്ച് പോകേണ്ടതായിട്ടുണ്ട് സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് സെറ്റാക്കി തന്നെ പോകാം പിന്നെ വെറുതെ ഒരു പൈസ കളഞ്ഞിട്ട് പ്രശ്നമാക്കുന്നത് അതല്ലേ നല്ലത് പക്ഷെ ഇവിടെ നമ്മുടെ പയ്യനൊരു MBD അതായത് പുതിയ ആർടി ഓഫീസ് സ്റ്റാർട്ട് ചെയ്തു അപ്പോൾ അവരെന്ന് വെച്ചാല് പറയാൻ പറ്റില്ല ഏത് സമയത്താണ് എവിടെയാന്ന് ഇറങ്ങി വരുവാന്ന് അപ്പൊ നമുക്ക് പോവാം അടുത്ത ചിക്കൻ വാങ്ങിക്കുന്ന സ്ഥലത്തേക്ക് കിട്ടുന്നുണ്ടോ കുറച്ച് റോഡില് ഓട്ടോ ടാക്സി നിർത്തി വെച്ചിട്ടുണ്ട് കുറച്ച് വണ്ടിയും കാര്യങ്ങളും നിങ്ങൾ കാണുന്നുണ്ടോ അതാണ് ഇപ്പം ഞാൻ പറഞ്ഞ അനാമയ ഹോസ്പിറ്റൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ബിൽഡിംഗ് വന്നത് ഇവിടെ തന്നെയാണ് ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മുടെ പയ്യന്നൂർ ഫയർ സ്റ്റേഷനും കാര്യങ്ങളും വരുന്നത് ഇത് സെയിം റോഡിൽ തന്നെയാണ് പയ്യന്നൂർ ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റൽ വരുന്നത് അവിടെ നിന്നൊരു മാക്സിമം ഒരു 5 minutes ഇല്ല സഹകരണ ഹോസ്പിറ്റൽ പയ്യന്നൂർ എല്ലാം അടുത്തടുത്ത് ഒരേ ഇത് തന്നെ ചെറിയ ചെറിയ ഡിഫറൻസ് ഉള്ളൂ അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ വേറെ ഹോസ്പിറ്റൽ ഉണ്ട് അപ്പോൾ ഈ ഒരു ടൗൺ ഏരിയയിലേക്ക് ഏകദേശം 4-5 ഹോസ്പിറ്റലുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട് എല്ലാം നല്ല ഹോസ്പിറ്റൽ തന്നെയാണ് ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ് ഒന്നിനെ പ്രത്യേകിച്ച് എടുത്തു പറയാൻ മാത്രമൊന്നുമില്ല എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ് അപ്പോൾ വരുന്ന ഓരോരാളെ ഇതിനനുസരിച്ചിട്ട് ഓരോരാൾ ഓരോ സ്ഥലങ്ങളിൽ പോയി കാണിക്കുന്നു പിന്നെ ഓരോ ഡോക്ടേഴ്സിന് ഇഷ്ടപ്പെടാനുണ്ടല്ലോ അപ്പോൾ അതിനനുസരിച്ചിട്ട് പോയി കാണിക്കുന്നുണ്ടത് മാത്രം എല്ലാ ഹോസ്പിറ്റലും നല്ല തന്നെയാണ് ഒന്നിനൊന്ന് കുറവ് അല്ലെങ്കിൽ ഒന്നിനെ കുറ്റം പറയാനൊന്നുമില്ല എല്ലാം നല്ല ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും നല്ലതാണ് കെയറിങ് ആയിക്കോട്ടെ എല്ലാം നല്ലതാണ് എല്ലാം നല്ല നല്ല സേവനങ്ങൾ തന്നെയാണ് ഹോസ്പിറ്റലിൽ നിന്ന് ലഭിച്ചുകൊണ്ടുള്ളതും ഇത്രയും കാലം തുടർന്നു ഇങ്ങോട്ട് നടക്കുന്നതും അപ്പോൾ ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ കഴിയുന്നതാണ് പയ്യന്നൂർ ജുജു ഹോട്ടൽ അതിൻ്റെ ഓപ്പോസിറ്റ് നമുക്ക് ഇവിടെ ഇപ്പുറത്തെ സൈഡിൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഉണ്ട് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ വർക്ക് നടക്കുന്നുണ്ട് പുതിയ ബിൽഡിംഗ് വരുന്നുണ്ട് ഈ ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളും ആ ഏരിയയിൽ വരുന്നതാണ് ഇവിടുന്ന് സ്ട്രേറ്റ് പോയാലാണ് പയ്യന്നൂർ സഹകരണ ഹോസ്പിറ്റൽ നമുക്ക് സ്ട്രേറ്റിൽ നമ്മൾ ലെഫ്റ്റ് കട്ട് ചെയ്തിട്ടാണ് പോണത് ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ബൈപ്പാസ് റോഡ് ഇതുവഴി ചുറ്റി പോകുന്നത് കുറച്ച് തിരക്ക് കുറവായിരിക്കും വലിയ വ്യത്യാസം ഉണ്ടാവില്ല എങ്കിലും കുറച്ചുകൂടി സ്മൂത്തായിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു നോക്കാം നമുക്ക് മുന്നോട്ട് പോയി നോക്കാം ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ചിലപ്പോൾ തിരക്കുണ്ടാവും ചിലപ്പോൾ തിരക്കുണ്ടാവില്ല ഇത് ഇതിനിടെ യൂട്യൂബിൽ എവിടെയാണ് കേട്ടതായിട്ട് ഒരു ഓർമ്മ സോഷ്യൽ മീഡിയയിലൂടെ ചിലവർക്ക് ശരിയാവും ചിലവർക്ക് ശരിയാവില്ല അറിയാം അതുപോലെ തന്നെ ചിലപ്പോൾ ബ്ലോക്ക് ഉണ്ടാവാം ചിലപ്പോൾ ബ്ലോക്ക് ഉണ്ടാവില്ല അതുപോലത്തെ ഒരു അവസ്ഥ അത് പറഞ്ഞപ്പോൾ ഒരു കാര്യം ഓർമ്മ വന്നത് പിന്നെ ചിക്കൻ ആക്കുമ്പോഴും അതുപോലെ തന്നെയാണ് ചിലപ്പോൾ ചിക്കൻ ശരിയാവാം ചിലപ്പോൾ ശരിയാവാതിരിക്കാം അത് തന്നെ ചിലവർക്ക് ശരിയാവും ചിലവർക്ക് ശരിയാവില്ല നമുക്ക് നോക്കാം നമ്മളത് ശരിയാവുമോ അല്ല എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് ആര് വെക്കാൻ കൊള്ളുമോ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം പിന്നെ എന്തെങ്കിലും ചെയ്യുന്ന വീഡിയോസിൽ പോരായ്മകളുണ്ടെങ്കിൽ എന്നോട് പറയുക അറിയുന്നവരാണെങ്കിൽ എന്നോട് പറയാം ഇവൻ പുതിയ സബ്സ്ക്രൈബേഴ്സും ആൾക്കാരും ആണെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോസിൽ അത് മാക്സിമം ഒരു എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാനത് ക്ലിയർ ചെയ്തിട്ട് ഓരോ പ്രാവശ്യം നമുക്കത് കവർ ചെയ്ത് തരാം അല്ലാതെ അഭിപ്രായങ്ങളൊന്നും പറഞ്ഞില്ല ഒന്നുമില്ല ജസ്റ്റ് ലൈക്ക് മാത്രം ചെയ്ത് കഴിഞ്ഞാലും കൊണ്ട് എനിക്ക് കാര്യമില്ല അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യമായിട്ട് കാണുന്നെങ്കിൽ അപ്പോൾ എൻ്റെ ഓരോ വീഡിയോസ് കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ ഇതിപ്പോൾ നമ്മൾ പാസ് ചെയ്യുന്നത് പയ്യന്നൂർ പെരുമ്പ മെയിൻ സെൻ്ററാണ് പയ്യന്നൂര് ഇവിടുന്ന് നമ്മളിപ്പോൾ ടേൺ ചെയ്തിരുന്ന ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ കാസർഗോഡ് റോഡ് അതായത് കാഞ്ഞങ്ങാട് കാസർഗോഡ് ഏരിയ ഇവിടുന്ന് സ്ട്രെയിറ്റ് പോവുകയാണെങ്കിൽ നമുക്ക് കണ്ണൂർ ആ ഏരിയയിലേക്ക് കിട്ടും സ്ട്രെയിറ്റ് നമുക്ക് അത്ര ദൂരം ഓടേണ്ടതായിട്ടില്ല ഓ ബ്ലോക്ക് തന്നെയാണ് കേട്ടോ ഇനി ആ വഴി വന്നാലും ഈ വഴി ഷോർട്ട് എടുത്തിട്ടാ ബൈപ്പാസ് കയറി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അടിപൊളി ബ്ലോക്കാണ് കുറച്ച് സമയം നമ്മളിവിടെ പെടും ഒരു സംശയവും വേണ്ട നല്ല ബ്ലോക്കാണ് മുന്നോട്ട് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല ക്ലിയർ ഉണ്ടാവുമോ എന്ന് ഒന്നും കേട്ടോ
ഏകദേശം അര കിലോമീറ്ററിന് മേലെ തന്നെ ബ്ലോക്ക് ഉണ്ട്. നല്ലതാണ്. എന്നിട്ട് അവിടെ ഡിവൈഡറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ചെയ്യുന്നുണ്ടായിരുന്നു. അതിന്റെ മുന്നോടിയായിട്ടുള്ള എന്തോ വർക്കാണെന്ന് തോന്നുന്നു. ഇവിടെ ജെ സി ബി ഒക്കെ പണിയുള്ളൂ. അതിന്റെ ബ്ലോക്കാണ് ഉണ്ടായത്. ഇപ്പൊ നമ്മ ഏരിയ കവർ ചെയ്ത് ഇപ്പുറത്തേക്ക് എത്തി. ഇപ്പോ നമ്മുടെ പെരുമ്പ പാലം കേറാൻ പോവാണ്. ഇതാണ് പാലം വരുന്നത്. പുഴ കാണാൻ നല്ല അധികം ഇല്ല, ജസ്റ്റ് ഇത് കാണാൻ പറ്റുന്നുണ്ടാവും. അതിന്റെ ഇപ്പുറത്തെ ഇവിടെയായിട്ട് ഒരു ടാക്കീസും കാര്യങ്ങളും വരുന്നത്. കുറെ നാളെ കൊറോണ വന്ന പിന്നെ കോവിഡ് വന്ന പിന്നെ ടാക്കീസ് ഓപ്പൺ ആക്കിയിട്ട് കൂട്ടി കിടക്കുന്നു. ചാന്തി ടാക്കീസ് ആണ്. ഏരിയയിൽ കുറേ ടൗൺ ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. ഈവൺ ഞാൻ പറഞ്ഞു നമ്മൾ നേരത്തെ കണ്ടുപോലെ ഹോസ്പിറ്റലായി. ബൈക്ക് സർവീസ് സെൻറ്റർ ഒരുപാടുണ്ട്. സുസുക്കിയുടേതുണ്ട്, ടി വി എസിൻ്റെതുണ്ട്, ഒരുപാട് ബൈക്ക് സർവീസ് സെൻറ്റർ ഉണ്ട്. കാറിൻ്റെ ഇപ്പോൾ ഇല്ലാന്ന് തോന്നുന്നു. ഈ കാറിൻ്റെ ഉണ്ട്, ഓതറൈസ്ഡ് ആണെന്ന് വെച്ചാൽ പ്രൈവറ്റ് വർക്ക്ഷോപ്പ് ഇതായിട്ടാണത്. അല്ലാണ്ട് നമ്മുടെ ഇതുപോലെ ഹാർഡ് കാറിൻ്റെതൊന്നും ഈ ഏരിയയിലില്ല. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് കണ്ട് പോപ്പുലറിൻ്റെ സർവീസ് സെൻറ്ററായിട്ടത് എടാട്ട് അവിടെ ഒന്നായിട്ടുള്ളത്. ബാക്കിയൊക്കെ വരുന്നത് കാഞ്ഞങ്ങാട് ഏരിയയിൽ അങ്ങോട്ട് കുറച്ച് പാസ് ചെയ്ത് പോകണം, അല്ലെങ്കിൽ പിന്നെ കണ്ണൂര് നമ്മുടെ മെയിൻ കണ്ണൂർ സെൻറ്റർ കഴിഞ്ഞിട്ട് കുറച്ച് പോകാനുണ്ട്. പിന്നെ ഈ ഏരിയയിൽ ഇല്ല, വരുന്നില്ല. ഇവിടെ ഇപ്പം മെയിനായിട്ടുള്ള ബൈക്ക് ഉണ്ട്. ബൈക്കിൻ്റെ എല്ലാ സെൻറ്ററും ഉണ്ട്. ഹീറോ ഹോണ്ടയുടേതുണ്ട്, ഹീറോ ഹോണ്ട ഉണ്ട്. എല്ലാവരും ഓതറൈസ്ഡ് തന്നെയാണ് വരുന്നത്. പിന്നെ അതുപോലെ സുസുക്കിയുടേത് വന്നു, ടി വി എസിൻ്റെത് വന്നു. ഇവൻ ഇപ്പോൾ ബുള്ളറ്റിൻ്റെതും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് എവിടെയാണെന്ന് എനിക്കറിയില്ല. ഈ ഏരിയയിൽ എവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം എല്ലാ ബൈക്കിൻ്റെതും ഈ ഏരിയയിൽ വന്നു. ഇപ്പം കാറിൻ്റെ പുതിയ ഷോറൂമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഒരു ഹുണ്ടായിടതൊക്കെ തുടങ്ങി. അവിടെ സർവീസ് സ്റ്റാർട്ട് ചെയ്തൊന്നും ഇല്ല, ഇല്ല ചെയ്തില്ല. അവർ തുടങ്ങുന്ന പറഞ്ഞത്. അപ്പോൾ ഈ ഏരിയയിൽ എന്ന് പറഞ്ഞാൽ ഒരു വന്ന് കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. പിന്നെ വസ്ത്രാലയങ്ങൾ ഒരുപാട്, ഡ്രസ്സ് കാര്യങ്ങൾ എടുക്കേണ്ടവരിക്കാണെങ്കിൽ ഒരുപാടുണ്ട്. എല്ലാം ഒരുപാട് തുണിക്കടകൾ കുറേ ഉണ്ട്. കല്യാൺ സാരീസ് ഉണ്ട്, കല്യാൺ സിൽക്സ് വന്നു, ഗ്രാൻഡ് ടേജസ് വരുന്നുണ്ട്. അതുപോലെ പിന്നെ അങ്ങനെ ഒരുപാട്. ഇപ്പം ഞാൻ പറഞ്ഞത് കുറച്ച് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന പേര് മാത്രമാണ്. ഒരുപാട് തുണിക്കടകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു നല്ലൊരു ടൗൺ ഏരിയ എന്ന് പറയാം. ഇവിടെ യാത്ര സ്റ്റാൻഡിലെത്തി പയ്യന്നൂരിന്ന്. ഇവിടുന്നാണ് ചിക്കൻ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത്. വണ്ടി ഇപ്പം പാർക്കിങ്ങിനാണ് പ്രശ്നം. നോക്കെ വണ്ടി എവിടെയും വെച്ചിട്ട് താഴെ വെച്ചിട്ട് വരേണ്ടി വരും. ചിക്കൻ സ്റ്റാൾ ഇവിടെ കുറച്ച് മേളിൽ വന്ന് നമുക്കത് നോക്കട്ടെ വണ്ടി എവിടെയോ വെക്കാൻ പറ്റുമെന്നറിയില്ല. മൊത്തത്തിൽ കുറേ വണ്ടി കാണുന്നുണ്ട്. ഇവിടെ വെക്കാൻ തോന്നുന്നു. തൽക്കാലം നമുക്ക് ഇവിടെ സൈഡാക്കി വെക്കാം. ഇട്ടല്ലേ വേണ്ട, പെട്ടെന്ന് എടുക്കുന്നില്ല, ബുദ്ധിമുട്ടൊന്നും വരില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാം. പോരടാ, മാക്സിമം സൈഡാക്കി വെച്ചിട്ടുണ്ട്. അഞ്ച് പത്ത് മിനിറ്റ് വെക്കാം. എ സി ഓഫാക്കി, വണ്ടി ഓഫാക്കി, പോയി നോക്കാം ചിക്കന് റേറ്റും കാര്യങ്ങളും. നമുക്ക് വാങ്ങിക്കാൻ ചിക്കൻ വാങ്ങിച്ചു. വാങ്ങിക്കാൻ അവിടുന്ന് വീഡിയോ എടുക്കാൻ വെച്ചാൽ തിരക്കായിരുന്നു, അതുകൊണ്ട് എടുക്കാറുണ്ട്. പിന്നെ നൂറ്റി ഇരുപത് രൂപയായിരുന്നു ഇന്ന് കിലോന് ഉണ്ടായിരുന്നത്. ഒരു 3 കിലോയുടെ അടുത്ത് വാങ്ങിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ പീസാക്കിട്ടാണ് വാങ്ങിച്ചത്. കൂടാതെ അതിൻ്റെ തൊട്ടിപ്പുറത്തെ സൈഡിൽ നിന്ന് ബേക്കറിയിൽ നിന്ന് ഒരു കടല മുട്ടായും കൂടി വാങ്ങിച്ചു. വെറുതെ ഒരു കണ്ടൊരു പൊതി ചോട്ട് കടലേൻ്റെ കടല മുട്ടായി കവർ പൊട്ടിച്ചു തരും. ഇനിയിപ്പോൾ ഓരോ സ്ഥലത്ത് ഓരോ പേര്, ഇതിൻ്റെ പരമ്പരയിലുള്ള പേര് കപ്പലണ്ടി മിഠായി എന്നാണ്. അപ്പോൾ അവൻ നമുക്കത് പൊട്ടിച്ചു തരും. വെറുതെ ഒരു ആഗ്രഹമല്ലേ. അപ്പോൾ നമുക്കത് അവൻ പൊട്ടിച്ചിട്ട് നോക്കാം. നമുക്ക് പൊട്ടിക്കുന്നുണ്ട്, പൊടിക്കുന്നുണ്ട്. അത് എനിക്ക് സൈഡിലേക്ക് വേണ്ടി വലിക്കുന്നുണ്ട്, വലി പൊട്ടിച്ചു. അത് ഏതായാലും വാങ്ങിച്ച് പൊട്ടിച്ചല്ല, ഭക്ഷണം ടേസ്റ്റ് ചെയ്തോട്ടെ. ഇടക്ക് വാങ്ങിക്കുന്നതാണ്. ഇന്ന് അവിടെ കണ്ടാലും ഒരാഗ്രഹം അവിടെ വാങ്ങിച്ചതാണ്. ചെറുതാണ്, 20 രൂപയുടെ ചെറിയ കവർ. കുട്ടിക്ക് ഭക്ഷണം വാരിട്ടിട്ടുണ്ട്. നല്ല വെയിലാണ് കേട്ടോ. പുറത്ത് കാറിലാകുമ്പോൾ അധികം ഫീൽ ആവുന്നില്ല. എ സി കൂടി ഇടുമ്പോഴത്തേക്ക് ഒരു ലോറി പോയിട്ടതാണ്. ആ ഗ്ലാസിൻ്റെ ചില്ല് പൊട്ടി. അടിപൊളി ഒരു ലോറിന്ന് ഒരു സ്ക്രാപ്പ് മാറിപ്പോയിട്ട് വണ്ടീൻ്റെ പുറത്ത് വീണു.
ബലേന കാർ അതിന് ചില്ല് പൊട്ടിട്ടാ അടിപൊളിയാക്കി ഒന്നുമില്ല ഒരു സ്ക്രാപ്പ് വണ്ടി പോകുന്നുണ്ടായിരുന്നു ലോറിയിലെ കുറെ സ്ക്രാപ്പ് ഐറ്റംസ് ഒക്കെ കയറ്റിയിട്ട് അപ്പോ അത് മേളിലെ കൂടി പോകുന്ന കേബിള് ഇതാന്ന് തോന്നുന്നു നമ്മുടെ കേരള വിഷന്റെ ലൈൻ അതിന് കുടുങ്ങിയിട്ട് ആ ലോറിയിലുണ്ടായ ഒരു മെറ്റൽ പീസ് സൈഡിൽ നിർത്തിയിട്ടിരുന്ന കാറിന്റെ ഫ്രണ്ട് ഗ്ലാസിലേക്ക് വീണു അപ്പോ ഗ്ലാസ് ഫ്രണ്ട് ഗ്ലാസ് മൊത്തത്തിൽ ഇതായി പോയി അപ്പോ നമ്മള് വീട്ടിലേക്ക് എത്താൻ പോന്ന് കാര്യായിട്ട് വീട്ടിൽ ഇപ്പൊ നമ്മള് പോയത് ഡ്രസ് എടുത്തു അവിടെ പോയി വരും എവിടെയും പോയിട്ടില്ല ജസ്റ്റ് പോയ പോലെ ഇങ്ങനെ വരും ചെയ്തത് അവിടെ നിന്ന് എടുത്ത് വേറെ ഇറങ്ങില്ല പിന്നെ കാര്യമായിട്ട് ഇപ്പൊ ടൗണിൽ ഇറങ്ങി ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടിട്ട് കാറിന് കറക്റ്റ് ആണ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കഴിഞ്ഞാൽ മതിൽ എറിഞ്ഞ വീട്ടിൽ പോകണം എടുത്ത് ശീലായി കഴിഞ്ഞാൽ സുഖമാണ് കേട്ടോ ഈ ഏരിയയിൽ എടുത്തിട്ട് വരാൻ വലിയ ബുദ്ധിമുട്ട് വീടിന്റെ മുന്നിൽ എത്തി വേറെ ഞാൻ തന്നെ ഗേറ്റ് തുറക്കേണ്ടി വരും ഓട്ടോമാറ്റിക് എന്നല്ല നമ്മുടെ ചോട്ട് വണ്ടി തന്നെ ഇരിക്കട്ടെ അവനാണ് ഇന്നത്തെ ക്യാമറയുടെ ഡ്യൂട്ടി കൊടുത്തിട്ടുള്ളത് ഞാൻ തന്നെ പോയിട്ട് ഗേറ്റ് തുറക്കട്ടെ തുറന്നു നമ്മുടെ ചേച്ചിയുടെ മക്കൾ എല്ലാരും മുറ്റത്തുണ്ട് വീഡിയോ കാണുമ്പോൾ ഓടുവോന്ന് അറിയില്ല എനിക്ക് ഭയങ്കര നാണമൊക്കെ പറഞ്ഞു പിന്നെ വലിയ ചേച്ചി ഉണ്ട് മുറ്റത്ത് കയറിയത്തിരിക്കുന്നത് അപ്പൊ ചോട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ അവരെ എടുക്കും ബാക്കി നമുക്ക് പിന്നെ അവരെ വിശദമായിട്ട് അവരെ പിന്നെ പരിചയപ്പെടാമല്ലോ അന്നൂരെ കാണുന്നവരാണ് വീടിന്റെ മുറ്റത്തേക്ക് കയറുമെന്ന് വേണ്ടി മുറ്റത്ത് കയറി അപ്പൊ നമ്മൾ ചിക്കനൊക്കെ വാങ്ങിച്ചു കൊറിയർ വന്ന ഡ്രസ് എടുത്തു വീട്ടിൽ കറി എത്തി ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിരിക്കുവാണ് അടുത്ത വീഡിയോയിൽ നമുക്ക് ചിക്കൻ ഉണ്ടാക്കുന്ന വീഡിയോ നോക്കാം ബാക്കി കാര്യങ്ങൾ നോക്കാം ചോട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ട് ആദ്യം തന്നെയാണ് ഇപ്പോൾ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളും ചെയ്തുകൊണ്ടുള്ളത് അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക കൂടാതെ റൈറ്റ് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ചിക്കൻ്റെ പ്രിപ്പറേഷൻ കാര്യങ്ങളുമായിട്ട് കാണാം അതുവരേക്കും